അല്ലെങ്കിലും ഇതൊക്കെയാണ് നമ്മുടെ നാടിന് വേണ്ടത്. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്നത് എന്താണെന്ന് വെച്ചാൽ ഇതാ ഈ കാണുന്നുണ്ടല്ലേ, അരീക്കോട് ഗ്രാമപഞ്ചായത്തിൻ്റെ വാർഷിക പദ്ധതിയിൽ പ്രഖ്യാപിച്ചിട്ടുള്ള ബോട്ടിൽ ബൂത്ത്. ഇതിൽ ആൾക്കാർ ഇടുണ്ടോ ഇല്ലെന്നൊന്നും അറിയില്ല. പക്ഷേ ഇങ്ങനത്തെ സംഭവങ്ങൾ നമ്മുടെ നാട്ടിലും എല്ലാ സ്ഥലത്തും ഉണ്ടെന്നുണ്ടെങ്കിലോ വേസ്റ്റൊക്കെ കുറേ റോട്ടുമ്പൊക്കെ ഒഴിവാക്കാൻ പറ്റും. ഞാൻ കുറേ വേസ്റ്റുകളൊക്കെ അപ്പോൾ ഞാൻ ഇത്ര ബോട്ടിലാണ് കാണുന്നത്. വേണ്ട ഇങ്ങനത്തെ ഉണ്ടെന്നുണ്ടെങ്കിൽ പ്രകൃതിക്ക് നല്ലതാന്നേ എനിക്കിതാ പറയാനുള്ളത്. നമ്മുടെ സൗദി അറേബ്യയിലൊക്കെ എവിടെ നോക്കി കഴിഞ്ഞാൽ ഇങ്ങനത്തെ വേസ്റ്റ് ബിന്ന് കാര്യങ്ങളുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ കുറേ സ്ഥലത്തൊന്നും കാണില്ല. ഇങ്ങനെ എല്ലായിടത്തും വെക്കുക. പക്ഷെ വെച്ചുകൊണ്ട് മാത്രം കാര്യമില്ല. എന്ത് ചെയ്യണം, അത് കറക്റ്റായിട്ട് എന്ത് ചെയ്യണം, കറക്റ്റായിട്ട് കളക്ട് ചെയ്തിട്ട് നല്ല രീതിയിൽ അത് ഡിസ്പോസ് ചെയ്യണം. എന്നാൽ നടത്തും. എന്തായാലും ഇത് സംഭവം അടിപൊളി. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. ഇത്തരം സംഭവങ്ങൾ നാട്ടിലുണ്ടാകണം നല്ലതാണല്ലേ എന്നുള്ളത്.